ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയ വെറൈറ്റി ആയിട്ടുള്ള നല്ല സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമുക്ക് ആരെങ്കിലും ഗസ്റ്റ് എല്ലാം പെട്ടെന്നെല്ലാം എത്തിപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയതുമാണ്, നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് മെയിനായിട്ട് ഇതിന് ബ്രെഡും മുട്ടയാണ് കേട്ടോ വേണ്ടുന്നത്. അപ്പോൾ ഞാനിവിടെ 4 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ഉള്ളി, അതുപോലെ 2 പച്ചമുളക്, 3-4 അല്ലി വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി, ഇതൊക്കെ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. ഒന്നിങ്ങനെ മുറിച്ചെടുത്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ, ഒന്ന് അടിച്ചെടുക്കാനാണ്. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിയില ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ ഞാൻ ഇതിലേക്കൊരു മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം കേട്ടോ, അതും കൂടി ചേർത്താൽ നല്ല ടേസ്റ്റി ആയിരിക്കും. പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ, ഇങ്ങനെ അടിച്ചെടുക്കേ വേണ്ടുള്ളൂ. ഞാനിപ്പോൾ ചെറിയ അളവിലാണ് കേട്ടോ കാണിക്കുന്നത്, അതുകൊണ്ടാണ് ഇത് വളരെ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. ഇനി ഇതിങ്ങനെ കൈ കൊണ്ട് ഉരുട്ടിയെടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം. ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് കട്ട്ലേറ്റിൻ്റെ എല്ലാം ഷേപ്പിലാക്കി എടുക്കുക. ഇനിയിപ്പോൾ സ്ക്വയർ ഷേപ്പിൽ വേണമെങ്കിൽ, ഫിംഗർ ഷേപ്പിൽ വേണമെങ്കിൽ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു ടൈപ്പിലാണ് ഇത് ചെയ്തെടുക്കുന്നത്, കണ്ടില്ലേ. പിന്നെ ഇതിലേക്ക് മാഗി ക്യൂബ് ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. മാഗി ക്യൂബിന് ഉപ്പുള്ളത് കൊണ്ട് ഞാൻ പിന്നെ വേറെ ഉപ്പൊന്നും ചേർത്തിട്ടില്ല, അത് മാത്രമേ ചേർത്തിട്ടുള്ളൂ. മുഴുവനും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയൊരു കോട്ടിങ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ 1/2 ടീസ്പൂൺ മൈദപ്പൊടിയും 1/2 ടീസ്പൂൺ കോൺഫ്ലവറും കൂടി കലക്കിയെടുത്തിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് കലക്കിയെടുത്തിന്, മുട്ടയൊന്നും ചേർത്തിട്ടില്ല. പിന്നെ ഇതിന് ഞാൻ എടുത്തിട്ടുള്ളത് ഓട്സ് ആണ്. ഈ ഓട്സ് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ബ്രെഡ് ക്രംസ് എടുക്കുക, അല്ലെങ്കിൽ അരി വറുത്ത് പൊടിച്ചെടുക്കുക, അങ്ങനെ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം കേട്ടോ. ഇനി എന്ത് ചെയ്യുക, ഇതിലേക്ക് അങ്ങ് നമ്മൾ സാധാരണ കട്ട്ലേറ്റെല്ലാം ചെയ്യുമ്പോൾ തന്നെ ആദ്യം ഈ ഒരു ബാറ്ററിലേക്ക് മുക്കി കൊടുത്തിട്ട് പിന്നെ നന്നായിട്ട് ഓട്സ് കൊണ്ട് കവർ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് നമ്മൾ സാധാരണ കട്ട്ലേറ്റിനെല്ലാം ചെയ്യും പോലെ മുട്ട മാത്രം കലക്കിയെടുത്തിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ മുഴുവനും ഇതുപോലെ നല്ല പോലെ നമുക്ക് കവർ ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു ചീനച്ചട്ടിയിലേക്ക് ഓയിൽ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഓയിൽ നല്ലപോലെ ചൂടായതിന് ശേഷം നമുക്ക് ഓരോന്നും അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലൊരു എന്താ പറയുക, അപ്പം തന്നെ അങ്ങനെ ഇളക്കി കൊടുക്കണ്ട കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം അതിനൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അതുപോലെ അധികം ഫ്ലെയിം കുറച്ച് വെക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കുക കേട്ടോ. പിന്നെ ഈ ഒരു ഓട്സ് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. സാധാരണ ബ്രെഡ് ക്രംസ് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനിയിപ്പോൾ ബ്രെഡ് ക്രംസ് ഒന്നും ഇല്ലാണ്ട് അങ്ങനെ തന്നെ വേണമെങ്കിൽ അങ്ങനെയും ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ, അതും നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ അങ്ങനെയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ തിരിച്ചും മറിച്ച് വിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. 2 ഭാഗം ഫ്രൈ ആയി കഴിഞ്ഞാൽ ഇതേപോലെ ഈ ഒരു കളറിലാവുമ്പോൾ ഇതിങ്ങോട്ട് കോരിയെടുക്കുക, കണ്ടില്ലേ. അപ്പോൾ നമ്മളുടെ ഈ ഒരു സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് റെഡിയാക്കാം. ഒരു 1/2 കപ്പ് പാലിൽ 5 സ്ലൈസ് ബ്രെഡ് ഒന്ന് കുതിർത്തെടുത്തു ഒരു 5 മിനിറ്റ്. എന്നിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂണ് പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാൽപ്പൊടി ചേർത്താൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് വേണ്ടുന്നത് മുട്ടയാണ്. ഞാനിവിടെ 3 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു തുള്ളി വാനില എസൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ ഏലക്കായ ചേർത്തിട്ട് നല്ലപോലെ മിക്സിയിൽ നിന്ന് അടിച്ചെടുത്തിട്ട് വരാം. പിന്നെ എന്ത് ചെയ്യുക, ഇതൊരു പാൻ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു കുറച്ച് കാഷ്യൂം കിസ്മിസ് എല്ലാം ഒന്ന് വറുത്ത് കോരുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ആ പാനിൽ തന്നെ ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിതാ അടിഭാഗത്തൊരു അടപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്, എപ്പോഴും ചെയ്യുമ്പോൾ തന്നെ, കാരണം അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെക്കുക, എന്നിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഒരു കുറച്ച് ഭാഗം വെന്ത് കഴിഞ്ഞാൽ ഞാൻ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് എന്താ പറയുക, നമ്മൾ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇല്ലേ, അത് ഇതുപോലെ കുറച്ച് പിസ്ത കളർ ആഡ് ചെയ്തിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷനിലാണ് കേട്ടോ, നിർബന്ധമേ ഇല്ല. ഞാൻ കാണാൻ നല്ലൊരു കളർഫുള്ളിന് വേണ്ടിയിട്ട് അങ്ങനെ ചേർത്ത് കൊടുത്തതെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി എല്ലാം വെച്ചിട്ട് അലങ്കരിച്ചിട്ട് അങ്ങനെ ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പോളയാണ് കേട്ടോ ഈ ഒരു ബ്രെഡ് പോള. പിന്നെ ഈ ഒരു ഡെസിക്കേറ്റഡ് കോക്കനട്ടിന് പകരമായിട്ട് നമ്മൾ തേങ്ങ പണ്ടം ഉണ്ടാക്കുന്നില്ല, നമ്മൾ വറുത്തെടുത്തിട്ട് പഞ്ചസാരയിലിട്ട് തേങ്ങ പണ്ടാക്കിയിട്ട് അങ്ങനെ വേണമെങ്കിൽ അതും ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്താൽ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിത് മുഴുവൻ കിസ്മിസും പിന്നെ 2-3 ചെറിയെല്ലാം വെച്ച് കൊടുത്തിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കുക. ഞാനിതിപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഈ ഒരു ടൈപ്പിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ വീഡിയോ എൻ്റെ അടുത്ത് നിന്ന് മിസ്സായി പോയതുകൊണ്ടാണ്. അപ്പോൾ കാണാനും നല്ല കളർഫുള്ളാണ്, എന്നാൽ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത ഐറ്റം ഉണ്ടാക്കിയാലോ.
ഇനി ഒരു മിക്സിയുടെ ജാറിലോട്ട് ഒരു സവാള, അതുപോലെ ചെറിയ പീസ് ഇഞ്ചി, 3-4 വെളുത്തുള്ളി, പിന്നെ കുറച്ച് കൂടുതൽ തന്നെ മല്ലിയില ചേർത്ത് കൊടുത്തോട്ടോ. ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെയുള്ള ഈ ഒരു മല്ലിയിലാണ് എടുത്തിന്. എരിവിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കാന്താരിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പച്ചമുളക് ചേർത്താൽ മതി, കാന്താരി ഇല്ലയെന്നുണ്ടെങ്കിൽ. ഇനി എന്ത് ചെയ്യുക, നമുക്ക് ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇതുപോലെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. പിന്നെ ഒരു ബൗളിലോട്ട് 2 മുട്ട പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അടിച്ചെടുത്തിട്ടുള്ള ഈ ഒരു സംഭവം ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ നിങ്ങൾ എത്രത്തോളം ഉണ്ടാക്കുന്നതിനനുസരിച്ചിട്ട് മുട്ടയുടെ അളവും മറ്റേ ഉള്ളിയുടെ അളവ് കൂട്ടവും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അത് നോക്കിയിട്ട് ചെയ്യാം. ഇപ്പോൾ നല്ലപോലെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയും ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കലക്കിയെടുക്കുന്നുണ്ട്. ഇനി ഒരു 4 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ട് ഇതേപോലെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കട്ട് ചെയ്യണമെന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് അങ്ങനെ തന്നെ ഫ്രൈ ചെയ്താൽ മതി. അല്ലെങ്കിൽ ഇതുപോലെ കട്ട് ചെയ്യുക, അല്ലെങ്കിൽ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്യുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. പിന്നെ ഇതാ ഒരു പാനിലോട്ട് ഞാനിപ്പോൾ കുറച്ച് ബട്ടറാക്കി കൊടുത്തിട്ടുണ്ട്. ബട്ടറോ നെയ്യോ ചേർത്ത് കൊടുക്കുക, അതായിരിക്കും നല്ലത്. എന്നിട്ട് ഇതേപോലെ ഒന്ന് മുക്കിയിട്ട് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു ഭാഗം ഫ്രൈ ആയി കഴിഞ്ഞാൽ അതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കണം കേട്ടോ, കൂട്ടി പോവരുത്. തിരിച്ചിട്ട് കൊടുത്തിട്ട് ആ ഭാഗം ഒന്ന് ഫ്രൈ ആയി കഴിഞ്ഞാൽ അതങ്ങ് എടുക്കുക. നിങ്ങൾക്കിപ്പോൾ ബട്ടറും നെയ്യും ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഓയിൽ കുറച്ചൊന്ന് സ്പ്രെഡാക്കി കൊടുത്താൽ മതി കേട്ടോ, ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി, കുഴപ്പമില്ല. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടാവുക ബട്ടറോ നെയ്യോ ആയിരിക്കും. പിന്നെ ഇതിലേക്ക് ഒരു നുള്ളു കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ, ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അങ്ങനെ ഇതാ നമുക്ക് ഇത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. എളുപ്പത്തിൽ തന്നെ റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. നല്ല ടേസ്റ്റുമാണ്, കാണാനും നല്ലൊരു കളർഫുള്ളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ നമ്മളുടെ 3 ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് നമ്മളെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം തന്നെയാണല്ലേ ഇത്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസെല്ലാം ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും മറ്റൊരു വെറൈറ്റി റെസിപ്പി വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് കാണാം ഇൻഷാ അല്ലാഹ്.